HM, Shajmol teacher and all other teachers and my dear friends. A warm good morning to everyone. I am Sion Kuriakos from Standard 2A. Do you know the speciality of today? Today is our day, World Student Day. World Student Day marked on APJ Abdul Kalam birthday 15th October. In 2010, the United Nations declared October 15th World Student Day. Let's celebrate this day together. Now, I welcome our friends to speak about Students' Day. Namaskaram. In October 15th, Loka Vidyarthi Dinam. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ അബ്ദുൽ കലാമിന്റെ ജന്മദിനമാണ് October 15 ലോക വിദ്യാർത്ഥി ദിനമായി നാം ആചരിക്കുന്നത്. 2010 മുതലാണ് ഐക്യരാഷ്ട്രസഭ October 15 ലോക വിദ്യാർത്ഥി ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രപതികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന ചെറുപട്ടണത്തിൽ ജൈനുൽ ആബിദിൻ്റെയും ആയിഷുമ്മയുടെയും മകനായാണ് APJ അബ്ദുൽ കലാം ജനിച്ചത്. കുടുംബത്തെ സഹായിക്കാനായി ചെറുപ്പത്തിൽ അദ്ദേഹം പത്രവിതരണം നടത്തിയിരുന്നു. ഒരു സാധാരണക്കാരനിൽ നിന്നും മികച്ച ശാസ്ത്രജ്ഞൻ, രാഷ്ട്രപതി, അധ്യാപകൻ എന്നീ നിലകളിലേക്ക് അദ്ദേഹം ഉയർന്നത് കഠിനമായ പരിശ്രമവും ആത്മവിശ്വാസവും കൊണ്ട് മാത്രമാണ്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. തന്റെ വിനയവും ബിന്ദുവർഷവും കൊണ്ട് ലോകത്താകമാനം ശ്രദ്ധേയനാകും അദ്ദേഹത്തിന് കഴിഞ്ഞു. ശ്രദ്ധ പുഞ്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖം ഇന്ത്യക്കാരിക്ക് മറക്കാൻ കഴിയുമില്ല. പലപ്പോഴും പ്രോട്ടോകോൾ മറന്ന് അദ്ദേഹം കുട്ടികൾക്കിടയിൽ ഇറങ്ങി Now, I welcome our dearest HM, Shajmol teacher, to convey his message. Namaskaram. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ലോക വിദ്യാർത്ഥി ദിനം. അതെ, നമ്മളേവരും അറിയാവുന്നതുപോലെ നമ്മുടെ മുൻ രാഷ്ട്രപതി APJ അബ്ദുൽ കലാമിൻ്റെ ജന്മദിനം. APJ അബ്ദുൽ കലാം ഒരു വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതെല്ലാം മറികടന്ന് അദ്ദേഹം കണ്ട ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഒരുപാട് പ്രയത്നിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ മുൻ രാഷ്ട്രപതിയുടേത്. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളെയും ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു രാഷ്ട്രപതിയാണ് അദ്ദേഹം. അദ്ദേഹം കുട്ടികളെയല്ല, മറിച്ച് വിദ്യാർത്ഥികളെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അതും നല്ല അർത്ഥവത്തായ ചോദ്യങ്ങൾ ചോദിക്കുന്ന വിദ്യാർത്ഥികളെ. ഒരു യഥാർത്ഥ വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഉത്തരങ്ങൾ പറയുന്നവനല്ല, മറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നവനാണ്. അതേ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ജീവിതത്തിൽ നാളിതുവരെ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് അതിനുള്ള ഉത്തരങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നേറിയവരാണ്. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങളുടെ വിദ്യാർത്ഥി ജീവിതത്തെ നിങ്ങൾ സമ്പുഷ്ടമാക്കുക. അതിനായിട്ടുള്ള കഴിവ് നിങ്ങൾക്ക് ഈശ്വരൻ തരട്ടെ. ഈ ഒരു കൊറോണ കാലത്തിൽ അടച്ചിട്ട വീടിനുള്ളിൽ കഴിയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടതുണ്ട്. അതിനെയെല്ലാം മറികടക്കാൻ അധ്യാപകരും അതുപോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളും ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. ആ പരിശ്രമങ്ങളെയെല്ലാം വിജയത്തിലെത്തിച്ചുകൊണ്ട്
നല്ല ഒരു വിദ്യാർത്ഥി ജീവിതത്തിലൂടെ നല്ല ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ഒരു സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നമ്മുടെ നമ്മൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളെല്ലാം മറിച്ച് അബ്ദുൾ കലാം പറയുന്നത് പോലെ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, ഈ സമൂഹം ഒറ്റക്കെട്ടായി നിങ്ങളുടെ പുറകെയുണ്ട്. നിങ്ങളെ ഇവരെല്ലാവരുടെയും സഹായത്തോടെ നിങ്ങളെല്ലാം ഒരുപാട് ഒരുപാട് മുന്നോട്ട് നീങ്ങിക്കൊണ്ട് നിങ്ങളുടെ ഈ ഒരു ജീവിതം ധന്യമാകട്ടെ. ഈ ഒരു ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച രണ്ടാം ക്ലാസ് എയിലെ അധ്യാപികയെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. കലാംജിക്ക് ഒരുപാട് ഗുരുക്കന്മാർ ഉണ്ടായിരുന്നു. അന്നാലും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരു അദ്ദേഹത്തിന്റെ ഉമ്മയായിരുന്നു. സ്വന്തം ജീവിതത്തിലെ പല പാഠങ്ങളും അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തിനെ പഠിപ്പിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്തായിരുന്നു അത്. ആഹാര സാധനങ്ങൾക്ക് വളരെ ക്ഷാമമായിരുന്നു. ഉള്ളവ പാഴാക്കാതെ സ്വന്തം പാത്രത്തിന്റെ അളവ് കുറച്ചു. ഉമ്മയും ഉമ്മയും കലാം സാറിനെയും ജ്യേഷ്ഠന്മാരെയും കൂട്ടി. ഒരു ദിവസം ഉമ്മ ചോറിന് പകരം ചപ്പാത്തി ഉണ്ടാക്കുകയായിരുന്നു. ഉമ്മയുണ്ടാക്കിയ ഓരോ ചപ്പാത്തിയും കലാം ജി കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വയറ് നിറഞ്ഞപ്പോൾ കൈ കഴുകി പോയി കിടന്നുറങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠം വന്ന് അദ്ദേഹത്തിനെ സഹായിക്കാൻ തുടങ്ങി. ജ്യേഷ്ഠൻ എന്തിനാണ് അദ്ദേഹത്തിനെ സഹായിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ജ്യേഷ്ഠന്റെ ദേഷ്യം കുറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അബ്ദുൾ, ഞങ്ങൾക്കെല്ലാവർക്കും രണ്ടോ മൂന്നോ ചപ്പാത്തി വീതമേ ഉണ്ടായിരുന്നുള്ളൂ. നീ ഉമ്മയുടെ ചപ്പാത്തിയും കൂടി കഴിച്ചത് കാരണം ഉമ്മയിന്ന് വിശന്ന് കിടന്നുറങ്ങേണ്ടി വരും. ഇത് കേട്ടപ്പോൾ കലാംജിക്ക് ഒത്തിരി കുറ്റബോധം തോന്നി. കലാംജി ഒത്തിരി കഴിഞ്ഞു. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ അദ്ദേഹത്തിന് മടി തോന്നി. ഈ സംഭവത്തിലൂടെ അദ്ദേഹം ഒരു പാഠം പഠിച്ചു. മറ്റുള്ളവരെ ആവശ്യങ്ങൾ കൂടി കണ്ടറിഞ്ഞു വേണം പ്രവർത്തിക്കാൻ. താങ്ക് യു. Next is a surprise for you. Our dearest APJ Abdul Kalam sir comes to share a thought with us. Every teacher once was a student. Every winner once was a loser. Every expert once was a beginner. But all of them have crossed the bridge called learning. Remember, every teacher once was a student. Every winner once was a loser. Every expert once was a beginner. But all of them have crossed the bridge called learning. Happy birthday, Kalam sir. Thank you, my boy. Dr. APJ Abdul Kalam inde aatmakathayaya Wings of Fire എന്ന പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതിനായി ആൻമരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഹായ് കൂട്ടുകാരി, എൻ്റെ പേരാണ് ആൻമരിയ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്ന ആ പുസ്തകമാണ് വിങ്സ് ഓഫ് ഫയർ. ഡോക്ടർ APJ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയാണിത്. 1999 ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഗുജറാത്തി, തെലുങ്ക്, തമിഴ്, കൊറിയ, മറാത്തി, മലയാളം, ചൈനീസ്, കൊറിയ എന്നീ ഭാഷകളിൽ ഈ പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അബ്ദുൽ കലാം സാറിൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഈ പുസ്തകത്തിൽ മനോഹരമായി വിവരിക്കുന്നുണ്ട്. അതിൻ്റെ പഠന കാലഘട്ടത്തിൽ കുറച്ചും ലോകരാഷ്ട്രത്തിൻ്റെ ഇടയിൽ ഇന്ത്യ ഒരു മിസൈൽ ശാസ്ത്രീയ രാജ്യമായി മാറുന്നതിനെ കുറച്ചും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിക്കണം കേട്ടോ. നന്ദി. ജീവിതത്തിലൊന്നും വിജയത്തിലേക്ക് മുന്നേറുന്നതിനായി എന്നും രാവിലെ സ്വയം പറയേണ്ട 5 കാര്യങ്ങളെ കുറിച്ച് കലാം സാർ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? I am the best. Second, I can do it. Third,
God is always with me, for I am a winner. Today is my day. ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് മനഃപാഠമാക്കാം. Once again, happy Students Day to all my dear friends. We are mask properly and use sanitizer.